അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ പിന്നെയും ഒരു ഫുഡ് ട്രിപ്പ് പോകാൻ പോവാണ്. ഇപ്രാവശ്യം നമ്മൾ കേരളത്തിന് പുറത്തേക്കാണ് പോകാൻ പോണത്. നമ്മൾ എല്ലാ ഇന്ത്യക്കാരും ഒറ്റ പ്രാവശ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഫിലിം ഇൻഡസ്ട്രി ആയിട്ടുള്ള ബോളിവുഡും ഏറ്റവും വലിയ സ്ലം ആയിട്ടുള്ള ധാരാവിയും ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. നമ്മളെല്ലാവരും ഒരുപോലെ സ്വപ്നം കാണാനും അത് യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന ഒരു സ്ഥലമാണ്. യെസ്, ദിസ് ഈസ് മുംബൈ, ഇന്ത്യസ് മോസ്റ്റ് പോപ്പുലർ ടൂറിസ്റ്റ് പ്ലേസ്. ഓൾമോസ്റ്റ് ഒരു 5 ദിവസം ഞങ്ങൾ മുംബൈയിൽ ഓൾമോസ്റ്റ് എല്ലാ ഫുഡ് സ്പോട്ടും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാത്തിനും ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഓരോ ദിവസം വരുന്നതായിരിക്കും. നമ്മുടെ കൊച്ചിയിൽ നിന്ന് പുലർച്ചെ 6 മണിക്കുള്ള ഫ്ലൈറ്റിനാണ് നമ്മൾ മുംബൈക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഒരു 2 മണിക്കൂർ ഫ്ലൈയിങ് ടൈമിന് ശേഷമാണ് മുംബൈയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ദിവസം കംപ്ലീറ്റ് നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ദിവസം തൊട്ടാണ് ഫുഡ് കഴിക്കാൻ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഈ ട്രിപ്പിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ, നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ടാണ് മുംബൈക്ക് വന്നിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി സംസാരിച്ചിരുന്നു, പെട്ടെന്ന് മുംബൈക്ക് പോകാൻ ഒരു ആഗ്രഹം വന്ന് അപ്പൊ തന്നെ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ മുംബൈക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെല്ലാം കാണണമെന്നോ എന്തെല്ലാം ട്രൈ ചെയ്യണമെന്നോ എങ്ങോട്ടെല്ലാം പോകണമെന്നോ യാതൊരു പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ല. മുംബൈയിൽ വന്നിട്ട് 2-ാമത്തെ ദിവസമാണ്. പക്ഷേ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടാണ്, കാരണം ഇന്നലെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടോയിൽ കയറി. ഇവിടുത്തെ ഓട്ടോവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കറക്റ്റ് മീറ്ററിലുള്ള പൈസ ആയിട്ട് അവർ മേടിക്കുന്നത്. അപ്പോൾ ഇതാ എൻ്റെ കൂടെ അനീസ്ക ജോയിൻ ചെയ്ത്. അനീസ്ക ഒരു ഹായ് തരൂ. അനീസ്ക മുംബൈയിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അനീസ്ക പിന്നെ എന്റെ ഒരു വേറെ കസിൻ ഉണ്ട്, അവര് വേറെ ഓട്ടോയിലാണ്, ഞാൻ കാണിച്ചു തരാം. അവർ രണ്ടുപേരുമാണ് നമ്മൾ ഇന്ന് മുംബൈ കാണിച്ചു തരാൻ പോണത്. നമ്മൾ എവിടെ പോണേ? മുഹമ്മദ് അലി റോഡ്. കുറച്ച് ഫേമസ് സ്പോട്ടാണ്, അവിടെ കുറച്ച് ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോമൺ എന്താണെന്ന് വെച്ചാല്, മുംബൈയുടെ ഈ തിരക്ക് കാരണം രണ്ട് ഓട്ടോ രണ്ട് വഴിക്ക് പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തതിന് ശേഷം എല്ലാവരും ഒന്നിച്ചു കൂടാൻ കുറച്ച് പണി എടുക്കേണ്ടി വന്ന്. ഒരു 10-15 മിനിറ്റിന് ശേഷം നമ്മൾ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇബ്രാഹിം അല്ലേ? അതെ അതെ അതെ. ശേൽ ഒരു ഹായ് തരൂ. ഞങ്ങളുടെ 2-ാമത്തെ കസിൻ ഹാദിക്ക ഹായ് തരൂ. ഇവർ രണ്ടുപേരാണ് നമ്മളെ ഇന്ന് മുംബൈ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ കസിൻസ് നമ്മൾ കൊണ്ടുപോകുന്നത് മുഹമ്മദ് അലി റോഡ് എന്നുള്ള ഒരു സ്ഥലത്താണ്. മുംബൈയിൽ കുറെ ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ട് ലൊക്കേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ കൊണ്ടുപോകുന്നത് തന്നെ. നമ്മളതിൽ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മുംബൈയിലെ ലോക്കൽ ട്രാൻസ്പോർട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസിൽ നോർത്ത് ഇന്ത്യയിലെ ലോക്കൽ ട്രെയിനിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പോണ ട്രെയിനിലും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ നമ്മുടെ ഭാഗ്യത്തിന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ മുഹമ്മദ് അലി റോഡിന്റെ അടുത്തായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഷെയർ ടാക്സി വിളിച്ചിട്ടാണ് നമ്മുടെ ആദ്യത്തെ ഫുഡ് സ്പോട്ടിലേക്ക് പോയത്. റെസ്റ്റോറന്റ് പേര് ഹോട്ടൽ ഷാലിമാർ എന്നാണ്. നേരെ പോയി ഊട്ടൻ എടുക്കണതിന്റെ പകരം നമ്മളുടെ ഡ്രൈവർ ലാഭം നോക്കിട്ട് റിവേഴ്സ് ഒക്കെയാണ് നമുക്കറിയാറ്റോളം. നമ്മള് ഹോട്ടൽ ഷാലിമാർ എത്തിയിരിക്കുകയാണ്. 1970 തുടങ്ങിയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ആണ് കേട്ടോ ഇത്. ഇവിടെ കിച്ചണിൽ മാത്രമായിട്ട് 500 സ്റ്റാഫ് 2 ഷിഫ്റ്റിലായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഒരു പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല അറ്റ് എ ടൈം 600 പേർക്ക് ഇവിടെ ഡൈനിങ് ചെയ്യാനും പറ്റും. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കുഞ്ഞു റെസ്റ്റോറന്റ് ആയിട്ട് തോന്നും, പക്ഷെ ഉള്ളിൽ കയറുമ്പോഴാണ് ഒരു വലിയൊരു ലോകം ഇതിന്റെ ഉള്ളിലുള്ള നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിവിടെ വന്ന സമയം അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോയത് ഇവർക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു വെയിറ്റിംഗ് റൂം ഉണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോയിണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ വെയിറ്റിംഗ് റൂമിൽ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ സമയം ഓൾമോസ്റ്റ് ഒരു 3:30. നമ്മളിപ്പോ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഇവിടുത്തെ ചിക്കൻ മുറുകു മസൽ ഓർഡർ ചെയ്ത്, കബാബ് ഓർഡർ ചെയ്ത്, ഒരുപാട് പേര് ഇവിടുത്തെ ഫലൂദ ട്രൈ ചെയ്യാൻ പറഞ്ഞു, ഫലൂദ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ലെസ്സി ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ലെവലാണ്. എത്ര തിരക്കുണ്ടായാലും എത്ര കസ്റ്റമേഴ്സ് ഉണ്ടായാലും എല്ലാവരും നല്ല രീതിയിലാണ് ഒരു ഡീൽ ചെയ്യുന്നത്. ഖസാന പ്ലാറ്ററിലെ ഈ കാണുന്ന മട്ടൻ കബാബ് ആയാലും ചിക്കൻ ഡ്രംസ്റ്റിക്കിലെ ഈ ഫില്ലിങ്സ് ആയാലും ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രസ് ചെയ്തു. അതുപോലെ തന്നെ ഇവിടുത്തെ ലെസ്സി ഒക്കെ ഞാൻ എത്ര ഗ്ലാസ് കുടിച്ചു എന്ന് പോലും എനിക്കൊരു കണക്കും കാര്യങ്ങളൊന്നുമില്ല. അത്രയധികം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം ലെസ്സി എന്നെ കുടിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ തന്തൂർ നാന്റെ കൂടെ മുർഗ് ഷൻഷൻ നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആണ്. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു കറിയാണ്. 3 പേർക്ക് സിമ്പിളായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവസാനമായിട്ട് നമ്മൾ ഇവിടുത്തെ ഫലൂദ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫലൂദ വലിയൊരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും നമ്മൾ ഇവിടുത്തെ ഫലൂദ കഴിക്കാൻ പറഞ്ഞിട്ടാണ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഫലൂദ ഒഴികെ നമ്മളെല്ലാം ഓർഡർ ചെയ്ത കിഡ്ഡിലെ ടേസ്റ്റ് ആയിരുന്നു. ഹോട്ടൽ ഷാലിമാറിന് ഫുഡ് കഴിച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഫുഡ് സ്പോട്ട് ഏതാ മിസ്റ്റർ ഹാദി? ചൈനീസ് ആൻഡ് ഗ്രിൽ. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട്? ഇവിടുന്ന് 1.5 കിലോമീറ്റർ. പക്ഷെ അങ്ങോട്ട് പോണ വഴിക്കാണ് ഈ ഒരു കുഞ്ഞു സ്റ്റോൾ നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാല് ഞങ്ങളുടെ കസിൻസിന്റെ ബക്കറ്റ് ലിസ്റ്റിൽ പോലും ഈ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ സ്ട്രീറ്റിൽ കൂടെ വെറുതെ നടക്കുമ്പോ അംജീന് വെറുതെ ഒരു ആഗ്രഹം തോന്നി അവിടുന്ന് ഒരു ഗ്ലാസ് കുടിക്കാന്ന്. അങ്ങനെയാണ് നമ്മൾ ഒരു ഗ്ലാസ് മാംഗോ ചേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെന്താ മാംഗോ? ഇതിനെത്ര രൂപ? 20 രൂപ. 20 രൂപ.
അടുത്ത 10 മിനിറ്റില് എത്ര മാംഗോ ഷേക്ക് കുടിച്ചെന്ന് ഒരു കണക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. കിഡിലെ നന കിഡിലെ മാംഗോ ഷേക്ക് ആയിരുന്നു. അപ്പൊ ഈ ഒരു ഫുഡ് സ്ട്രീറ്റിൽ വന്നാൽ എവിടുന്ന് കഴിക്കുന്നുള്ള ഫുൾ കൺഫ്യൂഷനിലായിരിക്കും നമുക്ക്. ഒരുപാട് ഫുഡ് സ്പോട്ട് ഉണ്ട് ഈ ഒരൊറ്റ സ്ട്രീറ്റിലായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം കഴിക്കാൻ പോണത് ചൈനീസ് ആൻഡ് ഗ്രിൽസ് എന്നുള്ള റെസ്റ്റോറന്റിലാണ്. ഇവിടുത്തെ നെല്ലി നിഹാരി കഴിക്കാനാണ് നമ്മൾ പോണത്. നെല്ലി നിഹാരിയുടെ പ്രസന്റേഷൻ ആയാലും സ്മെല്ലായാലും എന്നെ നല്ല രീതിയിൽ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Without washing your face, that's known as Niyari. കുറച്ച് പച്ചമുളകും ഇഞ്ചിയും അതിന്റെ മുകളിൽ ലെമണും കൂടി സ്ക്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അത് കഴിക്കേണ്ടത്. ബീഫൊക്കെ എത്രത്തോളം കുക്ക്ഡ് ആണെന്ന് ഈ ഒരൊറ്റൊരു സീൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. ഒരു നല്ലൊരു ഫുഡ് ആണെങ്കിൽ ഈ ഒരു സ്ട്രീറ്റ് ശരിക്കും ഒരു ജെമ്മാണ്. വേറെ ഒന്നുമല്ല, അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ഫുൾ ഫുഡ് സ്പോട്ടുകളാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ഓരോ ആൾക്കാരും നമ്മൾ വെൽക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ ഫുഡ് കഴിക്കാൻ പറഞ്ഞു. അവിടെ നമ്മൾ പിന്നെ നേരെ പോയത് പപ്പുവാല ജ്യൂസ് സെന്ററി കാണും. ഒരുപാട് കാലമായിട്ട് ഞാൻ ഇവിടുത്തെ റീൽസും അതുപോലെ തന്നെ കുറെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൈറലാണ്, അത്യാവശ്യം നല്ല ഫേമസ് ആയ ഫുഡ് സ്പോട്ട് ആണ്. പക്ഷേ ഇവിടുത്തെ പ്രസന്റേഷൻ സ്റ്റൈൽ മാത്രം നല്ലതായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ടേസ്റ്റ് വൈസ് ഭയങ്കര ഷോക്ക് ആയിരുന്നു, നമ്മളെ നല്ല രീതിയിൽ ഡിസപ്പോയിന്റഡ് ആക്കി. അവിടെ നമ്മൾ നേരെ പോയത് മുംബൈ മറൈൻ ഡ്രൈവിൽ കാണും. വൈകിട്ട് ഒരു 7:30 തിരക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡഡ് ആയിരുന്നു. അവിടുന്ന് കുറച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ റീൽസ് എടുത്തിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. Dancing in the dark. Fans aita. Ah, see. മുംബൈയിൽ നമ്മൾ ആദ്യത്തെ ദിവസത്തെ കറങ്ങലായത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ അധികം ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയിട്ടായിരുന്നില്ല. ഇതിന്റെ ഇടയിലാണെങ്കിൽ അംജയിന്റെ ഫോൺ ഒരു ടാക്സിയിൽ വെച്ച് മറന്നിട്ട് അത് കിട്ടാനായിട്ടുള്ള തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്റെ ഫോണ് ഒരു ടാക്സിയിൽ വെച്ച് മറന്ന് അങ്ങനെതാ നമുക്ക് നമ്മള് ഫൈൻഡ് മൈ ഐഫോൺ ഒക്കെ നോക്കി എന്നാലും ട്രേസ് ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് ആ ഫോൺ എനിക്ക് വിളിച്ച് വിളിച്ച് അവർ ഫോൺ എടുത്ത് നമുക്ക് ഇതാ അവര് ഫോണ് തിരിച്ച് കൊണ്ടുവന്നു. ഇതാണ് ആ വണ്ടിയുടെ നമ്പർ. കിട്ടിയില്ലേ? എവിടെ ഫോൺ? എവിടെ? നമ്മളെ ഫോണ് നമുക്ക് തിരിച്ചു കിട്ടി. അപ്പൊ ഇതാണ് കേട്ടോ ആ ടാക്സി ഡ്രൈവർ. 500 ഫോൺ കിട്ടിയിട്ട് കുറച്ചു നേരം മോളിലൊക്കെ കറങ്ങിയിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോയത്. അപ്പൊ നമ്മുടെ മുംബൈ ഫുഡ് സീരീസിന്റെ ആദ്യത്തെ വീട് ഇതാ ഇവിടെ ചൗസാങ്കിയാണ്. എനിക്കറിയാം ഒരുപാട് നല്ല നല്ല ഫുഡ് സ്പോട്ട് മുംബൈയിൽ ഉണ്ട്. പക്ഷെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ, നമ്മൾ ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല, ഒട്ടും സ്കെഡ്യൂൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങോട്ട് പോകണം എന്തെല്ലാം ചെയ്യണം ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ പേടിക്കേണ്ട, അടുത്ത 4 ദിവസത്തിൽ മുംബൈയിലെ ഒരുപാട് നല്ല നല്ല ഫുഡ് സ്പോട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വന്നത്. അതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.